നമസ്കാരം. പ്രധാന വാർത്തകൾ. ജില്ലയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം മൂന്നാം ദിവസവും 100 ന് മുകളിൽ തന്നെ. 108 പേർക്ക് കൂടി പുതിയതായി രോഗം സ്ഥിരീകരിച്ചു. 8 പേർ വിദേശത്തു നിന്നും 11 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവർ. 89 പേർക്ക് രോഗം ലഭിച്ചത് സമ്പർക്കത്തിലൂടെ. സമ്പർക്കത്തിലൂടെ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് നടപടികൾ കർശനമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാകും ഉണ്ടാകുകയെന്നും ജില്ലാ പോലീസ് മേധാവി. കോവിഡ് പ്രതിരോധം. ജില്ലയിൽ 6648 പേർ ക്വാറന്റൈനിൽ. പുതിയതായി ആശുപത്രി നിരീക്ഷണത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് 123 പേരെ. 55 പേരെ ഒഴിവാക്കി. ആകെ 15768 പേർ സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയരായി. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കാളിത്തവും സർക്കാരിന്റെ അഴിമതിയും CBI അന്വേഷിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായുള്ള KPCC സേഫ് കേരള സ്പീക്കപ്പ് ക്യാമ്പയിൻ. വിവിധ സ്ഥലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ സത്യാഗ്രഹ സമരം നടത്തി. വാർത്തകൾ വിശദമായി. ജില്ലയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം മൂന്നാം ദിവസവും 100 ന് മുകളിൽ തന്നെയാണ്. 108 പേർക്കാണ് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 8 പേർ വിദേശത്ത് നിന്നും 11 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരാണ്. 89 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. ജില്ലയിൽ കോവിഡ് ബാധിതരുടെ പ്രതിദിന കണക്ക് 100 ന് മുകളിൽ തന്നെ നിൽക്കുകയാണ്. 108 പേർക്കാണ് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 8 പേർ വിദേശത്തു നിന്നും 11 പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരാണ്. 89 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഹൈദരാബാദിൽ നിന്നും എത്തിയ 58 വയസ്സുള്ള കണ്ടലൂർ സ്വദേശി, തമിഴ്നാട്ടിൽ നിന്നും എത്തിയ 29 വയസ്സുള്ള കായംകുളം സ്വദേശി എന്നിവർക്കുൾപ്പെടെയാണ് സമ്പർക്കത്തിലൂടെ അല്ലാതെ രോഗം ബാധിച്ചത്. 27 വയസ്സുള്ള പള്ളിപ്പാട് സ്വദേശി, ചെട്ടുകുളങ്ങര സ്വദേശിയായ ആൺകുട്ടി, 49 വയസ്സുള്ള ചെട്ടുകുളങ്ങര സ്വദേശി, 46 വയസ്സുള്ള ആറാട്ടുപുഴ സ്വദേശി, 53 വയസ്സുള്ള ചെട്ടുകുളങ്ങര സ്വദേശി, 36 വയസ്സുള്ള ചെട്ടുകുളങ്ങര സ്വദേശിനി, 18-20 വയസ്സ് പ്രായമുള്ള 2 ചെട്ടുകുളങ്ങര സ്വദേശിനികൾ തുടങ്ങിയവർക്കുൾപ്പെടെയാണ് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത്. ഇതോടെ ജില്ലയിൽ നിന്നുള്ള 892 പേരാണ് ആശുപത്രികളിൽ കോവിഡ് ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം ജില്ലയിൽ 60 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായിട്ടുണ്ട്. രോഗമുക്തരായവരിൽ 38 പേർ സമ്പർക്കം വഴി രോഗബാധിതരായവരാണ്. രോഗമുക്തരായവരിൽ 14 പേർ വിദേശത്ത് നിന്നും 6 പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരുമാണ്. ഒരാൾ ITBP ഉദ്യോഗസ്ഥനും ഒരാൾ ആരോഗ്യ പ്രവർത്തകനുമാണ്. കായംകുളം മണ്ഡലത്തിലെ 10 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. കായംകുളം നഗരസഭാ പരിധിയിലുള്ള 2 പേർക്കും ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ 6 പേർക്കും ഭരണിക്കാവ് പത്തിയൂർ പഞ്ചായത്തുകളിൽ ഒരാൾക്ക് വീതവുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതേസമയം മണ്ഡലത്തിലെ 10 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. ബുധനാഴ്ച കായംകുളം മണ്ഡലത്തിലെ 10 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കായംകുളം നഗരസഭാ പരിധിയിൽ വരുന്ന 2 പേർക്കും ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ 6 പേർക്കും ഭരണിക്കാവ് പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ഓരോ ആൾക്ക് വീതവുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതേസമയം മണ്ഡലത്തിലെ 10 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. കായംകുളം നഗരസഭാ പരിധിയിലുള്ള 9 പേർക്കും ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ ഒരാൾക്കുമാണ് രോഗം ഭേദമായത്. ഇതുവരെ 221 പേർക്കാണ് കായംകുളം മണ്ഡലത്തിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 152 പേർക്ക് ഇതുവരെ രോഗം ഭേദമായിട്ടുണ്ട്. ഇപ്പോൾ ചികിത്സയിലുള്ളത് 69 പേരാണ്. സമ്പർക്കത്തിലൂടെ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് നടപടികൾ കർശനമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. ശാരീരിക അകലം പാലിക്കാതെയും സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെയും ഉദാസീനമായി കുറച്ചുപേരെങ്കിലും പ്രവർത്തിക്കുന്നതാണ് രോഗവ്യാപനത്തിലേക്ക് നയിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാകും ഉണ്ടാകുകയെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. സമ്പർക്കത്തിലൂടെ കോവിഡ് 19 ബാധിക്കുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് പോലീസ് നടപടികൾ കർശനമാക്കുവാൻ തീരുമാനിച്ചെന്ന് ജില്ലാ പോലീസ് മേധാവി PA സാബു അറിയിച്ചു. ശാരീരിക അകലം പാലിക്കാതെയും സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെയും ഉദാസീനമായി കുറച്ചാളുകളെങ്കിലും പെരുമാറുന്നതിനാലാണ് ഇത്തരത്തിൽ രോഗവ്യാപന തോത് വർദ്ധിക്കുന്നതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഇതിനാൽ മാസ്ക് ധരിക്കാതിരിക്കുക, സാമൂഹ്യ അകലം പാലിക്കാതെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുക, അത്യാവശ്യ കാര്യത്തിനല്ലാതെ പുറത്തിറങ്ങി സഞ്ചരിക്കുക, മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി നിർദ്ദിഷ്ട അകലം പാലിക്കാതെ പെരുമാറുക,
നിർദ്ദിഷ്ട സമയത്തല്ലാതെ കടകൾ തുറന്ന് പ്രവർത്തിക്കുക, വ്യാപാര സ്ഥാപനങ്ങളിൽ കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കുക, വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവേശന സ്ഥലത്ത് അണുനശീകരണ വസ്തുക്കൾ സ്ഥാപിക്കാതിരിക്കുക തുടങ്ങിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും വാഹന പരിശോധന കർശനമാക്കും. മൊബൈൽ പെട്രോളിംഗ് യൂണിറ്റ് ഏർപ്പെടുത്തും. ക്വാറന്റൈനിൽ കഴിയുന്നവർ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാതെ ലംഘനം നടത്തിയാൽ ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് മിന്നൽ പരിശോധന നടത്തുവാനും തീരുമാനിച്ചതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് കോവിഡ് സേഫ്റ്റി എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നൽകുന്നതിനും നടപടി സ്വീകരിച്ചതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ 6648 പേർ ക്വാറന്റൈനിൽ കഴിയുന്നതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. പുതിയതായി ആശുപത്രി നിരീക്ഷണത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് 123 പേരെയാണ്. 55 പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ 857 പേരാണ് ആശുപത്രി നിരീക്ഷണത്തിൽ ഉള്ളത്. ആകെ 15768 പേർ സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയരായിട്ടുണ്ട്. കോവിഡ് 19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ 6648 പേർ ക്വാറന്റൈനിൽ കഴിയുന്നതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. പുതിയതായി ആശുപത്രി നിരീക്ഷണത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് 123 പേരെയാണ്. 550 പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ 857 പേരാണ് ഇപ്പോൾ ആശുപത്രി നിരീക്ഷണത്തിലുള്ളത്. പുതിയതായി ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് 534 പേരെയാണ്. 324 പേരെ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കി. ആകെ 15768 പേർ ജില്ലയിൽ സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയരായിട്ടുണ്ട്. കായംകുളം മിസ്പ സ്പെഷ്യൽ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നിർധനരായ 50 കുടുംബങ്ങൾക്ക് അരി, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ എന്നിവയടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം മിസ്പ സ്പെഷ്യൽ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കോവിഡ് 19 പശ്ചാത്തലത്തിൽ നിർധനരായ 50 കുടുംബങ്ങൾക്ക് അരി, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ എന്നിവയടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു. നമുക്ക് ഒരാഴ്ച കൊണ്ട് മാറും എന്നുള്ളതല്ല കാണേണ്ടത്. ഈ അസുഖം വന്നാൽ വീട്ടിലുണ്ടാകുന്ന ഒരു പ്രത്യാഘാതമാണ് നമ്മൾ കാണേണ്ടത്. അപ്പം പരമാവധി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബാക്കി നമുക്കറിയില്ല. നമ്മൾ പരമാവധി നമ്മളുടെ സമൂഹത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നോക്കുക. വളരെ അർഹതപ്പെട്ട കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കുന്നതും. അതുതന്നെ അദ്ദേഹത്തിന്റെ സാഹചര്യം പറഞ്ഞു. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത് എന്നും പാസ്റ്ററോട് പറയുകയുണ്ടായി. അതൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ആലപ്പുഴയിലെ സാന്ത്വം സ്കൂളുമായിട്ട് ഏറ്റവും അടുത്തുമെന്നുള്ള ഒരാളാണ് ഞാൻ, സിസ്റ്റർ ലിൻഡയുടെ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്തിൽ വെച്ച് ആ മാസത്തിൽ ഒരു ദിവസം അവിടുത്തെ സന്ദർശകയാണ്. അവിടുത്തെ മക്കളെല്ലാം എനിക്ക് ഭയങ്കര അടുപ്പമുള്ളവരാണ്. 13-ാം വാർഡ് കൗൺസിലർ സദാശിവൻ അധ്യക്ഷത വഹിച്ചു. 12-ാം വാർഡ് കൗൺസിലർ സുഷമ ആശംസ അറിയിച്ചു. സ്കൂൾ ഡയറക്ടർ പാസ്റ്റർ സജി സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് നന്ദി പറഞ്ഞു. രോഗങ്ങളുള്ളവരാണ്, അവർക്ക് മെഡിസിൻ ഇല്ലാതെ ഭാരപ്പെടുന്നുവെന്ന് ഞങ്ങളെ അറിയിക്കുവാനായി തോന്നുന്നു. ഞങ്ങളും വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് ഈ ദിവസങ്ങളിലൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശമ്പളം കൊടുക്കാൻ പോലും ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. ഇവിടെ ഇപ്പോൾ 26 സ്റ്റാഫുണ്ട്. അവർക്കെല്ലാം ശമ്പളം കൊടുക്കാൻ പോലും ഞങ്ങളെ കൊണ്ട് ഒക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഞങ്ങൾ തള്ളി നീക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ചേതനയുടെ നേതൃത്വത്തിൽ കോവിഡ് 19 സമരിറ്റൻ ടാസ്ക് ഫോഴ്സ് രൂപീകരണവും ഇതിന്റെ രൂപതാതല ഉദ്ഘാടനവും പരിശീലനവും വ്യാഴാഴ്ച ചേതനയുടെ കായംകുളം ഓഫീസ് സമുച്ചയത്തിൽ നടത്തും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ചേതനയുടെ നേതൃത്വത്തിൽ കോവിഡ് 19 സമരിറ്റൻ ടാസ്ക് ഫോഴ്സ് രൂപീകരണവും ഇതിന്റെ രൂപതാതല ഉദ്ഘാടനവും പരിശീലനവും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ചേതനയുടെ കായംകുളം ഓഫീസ് സമുച്ചയത്തിൽ നടത്തും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. ടാസ്ക് ഫോഴ്സിന്റെ പരിശീലനം കായംകുളം താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ മനോജും കായംകുളം ജനമൈത്രി പോലീസ് PRO ഹാരിസും ചേർന്ന് നിർവഹിക്കും. കോവിഡ് 19 വ്യാപന പശ്ചാത്തലത്തിൽ മൃതദേഹ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ പ്രതികൂല സാഹചര്യമുണ്ടായാൽ അത് അഭിമുഖീകരിക്കാനും സഹായവും ശുശ്രൂഷയും ലഭിക്കേണ്ട സാഹചര്യം വന്നാൽ അവ നൽകാനും മരണമടയുന്ന വ്യക്തികൾക്ക് യഥോചിതമായ സംസ്കാര ശുശ്രൂഷ, ജാതിമതഭേദമന്യേ ലഭ്യമാക്കാനുമാണ് കോവിഡ് 19 സമരിറ്റൻ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്നതെന്ന് ചേതനയുടെ ഡയറക്ടർ ഫാദർ ലൂക്കോസ് കന്നിമേൽ പറഞ്ഞു. കോവിഡ് വന്ന് മരണപ്പെടുന്നവരെയും അവർക്ക് വേണ്ടതായ ശവസംസ്കാര ശുശ്രൂഷകൾ യോഗ്യത വണ്ണം നടത്തി കൊടുക്കുക എന്നുള്ളതും നമ്മുടെ എല്ലാം ഉത്തരവാദിത്വമാണ്. അതിന് സഹായകരമാകുന്ന വിധത്തിൽ ഒരു കർമ്മസേനയെ 50 വൈദികരും 50 യുവജനങ്ങളും അടങ്ങിയ ഒരു കർമ്മസേനയെ രൂപീകരിക്കുകയും അവർ ഈ മരണാനന്തര ചടങ്ങുകൾ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് നടത്തി കൊടുക്കുകയും ചെയ്യും. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ ആരുടെയും ശവസംസ്കാര ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കാനായിട്ട് ഈ സന്നദ്ധ സേന ഒരുക്കമാണ്.
സിവിൽ സർവീസ് പരീക്ഷയിൽ കേരളത്തിലെ 10-ാം റാങ്ക് ലഭിച്ചത് കണ്ടല്ലൂർ സ്വദേശിനിക്ക്. കണ്ടല്ലൂർ തെക്ക് കടയിൽ തറയിൽ വീട്ടിൽ വീണായ സുധനാണ് റാങ്ക് ജേതാവ്. ഇന്ത്യയിലെ 124-ാം റാങ്കാണ് വീണയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കൊല്ലം TKMM കോളേജിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ വീണ കഴിഞ്ഞ തവണ സിവിൽ സർവീസ് പരീക്ഷയിൽ 299-ാം റാങ്ക് നേടിയിരുന്നു. പിതാവ് ശ്രീസുധൻ ഇന്ത്യൻ സേനയിലെ റിട്ടയേർഡ് ലഫ്റ്റനന്റ് കേണലാണ്. കഴിഞ്ഞ 29-ാണ് ഡൽഹിയിൽ നടന്ന അഭിമുഖത്തിൽ മാതാവ് ശ്രീലതയോടൊപ്പം പങ്കെടുത്തത്. 31-ന് നാട്ടിൽ തിരിച്ചെത്തിയ വീണയും കുടുംബവും ക്വാറന്റൈനിലാണ്. അഴിമതിയുടെ പെരുമഴക്കാലം സൃഷ്ടിച്ച് കേരളത്തെ കൊള്ളയടിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് KPCC ആഹ്വാന പ്രകാരം നടത്തിയ സേവ് കേരള സ്പീക്ക് അപ്പ് ഫോർ കേരള ക്യാമ്പയിന്റെ ഭാഗമായി KPCC സെക്രട്ടറി അഡ്വക്കേറ്റ് എ ത്രിവിക്രമൻ തമ്പി, നിർവാഹക സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇ സമീർ, എൻ രവി എന്നിവർ കായംകുളം നിയോജക മണ്ഡലം കോൺഗ്രസ് ഭവനിൽ സത്യാഗ്രഹ സമരം നടത്തി. മുൻ PSC അംഗം അഡ്വക്കേറ്റ് തോമസ് എം മാത്തുണ്ണി സമരം ഉദ്ഘാടനം ചെയ്തു. അഴിമതിയുടെ പെരുമഴക്കാലം സൃഷ്ടിച്ച് കേരളത്തെ കൊള്ളയടിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സേവ് കേരള സ്പീക്ക് അപ്പ് ഫോർ കേരള ക്യാമ്പയിന്റെ ഭാഗമായി KPCC സെക്രട്ടറി അഡ്വക്കേറ്റ് എ ത്രിവിക്രമൻ തമ്പി, നിർവാഹക സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇ സമീർ, എൻ രവി എന്നിവർ കായംകുളം നിയോജക മണ്ഡലം കോൺഗ്രസ് ഭവനിൽ സത്യാഗ്രഹ സമരം നടത്തി. മുൻ PSC അംഗം അഡ്വക്കേറ്റ് തോമസ് എം മാത്തുണ്ണി സമരം ഉദ്ഘാടനം ചെയ്തു. സൌത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. DCC ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ, അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ, കെ പുഷ്പദാസ്, പത്തിയൂർ നാസർ, രാജൻ ചെങ്കിളിൽ, CA സാദിഖ്, AP ഷാജഹാൻ, എം വിജയമോഹൻ, ഗായത്രി തമ്പാൻ, P ശിവപ്രിയൻ, മറ്റ് ഭാരവാഹികളായ അഡ്വക്കേറ്റ് PC റഞ്ജി, കെ തങ്ങൾകുഞ്ഞ്, എ ഹസൻ കോയ, MR സലീം ഷാ, ബിദു രാഘവൻ, ബിജു നസറുള്ള, അൻസാരി കോയിക്കലേത്ത്, KC കൃഷ്ണകുമാർ, രഘു മുത്തിരി താഴത്ത്, രാജേന്ദ്രകുറുപ്പ്, ഷൈജു മുക്കിൽ, നവാസ് വലിയ വീട്ടിൽ, എം നൌഫൽ, അസിം നാസർ, അഡ്വക്കേറ്റ് PJ അൻസാരി, നിതിൻ പുതിയിടം, ഷമീം ചിരാമത്ത്, സൈറ നുജുബുദ്ദീൻ, സൽമാൻ പണ്ണേറ്റിൽ, തണ്ടളത്ത് മുരളി, അഡ്വക്കേറ്റ് PJ അൻസാരി, ചന്ദ്ര ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. സമര പരിപാടികൾ നടത്തുമ്പോൾ അത് തികച്ചും സമാധാനപരമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. നമ്മൾ നേർവഴിക്ക് ചിന്തിക്കുന്നവരാണ്, ഈശ്വര വിശ്വാസികളാണ്, ജനാധിപത്യ വിശ്വാസികളാണ്. മറിച്ചാണ് ഈ കേരളത്തിലെങ്കിൽ എത്രയോ ട്രാൻസ്പോർട്ട് ബസ്സുകൾ കത്തി നശിച്ചേനി, എത്രയോ കടകൾ തല്ലിത്തകർത്തേനി, സമരം കൊണ്ട് ഈ നാടിനെ വീർപ്പ് മുട്ടിച്ചേനി. ഏത് ദുരന്തം വന്നാലും അത് ഭൂഷണമാക്കി അതിനെ വളച്ചൊടിച്ച് അതിലൂടെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന CPIM, അവർക്കറിയാം ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് പോകണമെന്നറിയാം. ഈ മഹാമാരിയും അവർക്കൊരു വലിയ ആശ്വാസം ഇപ്പോഴേ കേരളത്തിൽ കൊടുത്തിരിക്കുക. ഞാൻ മിനിഞ്ഞാന്നിവിടെ സൂചിപ്പിച്ചതുപോലെ പ്രളയം വന്ന് അതിപ്രളയം വന്ന് നിപ്പ വന്നു, ഈ 6 മാസം കൂടെ ഉള്ളു, ഇനിയും വന്ന് വന്ന് കയറല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഈ ദൈവമില്ലാത്ത ഈശ്വരനില്ലാത്തവരെ ഈ നാട് ഭരിച്ചാൽ ഇതിന്റെ ദുരന്തം പേറേണ്ടത് കേരളീയ സമൂഹമാണ്, ഈ നാടാണ്. സ്വർണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കാളിത്തവും സർക്കാരിന്റെ അഴിമതിയും CBI അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് KPCC ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം സത്യാഗ്രഹ സമരം നടത്തി. KPCC ആഹ്വാനം അനുസരിച്ച് നടന്ന സേവ് കേരള സ്പീക്ക് അപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി രാവിലെ 9 മണി മുതൽ 1 മണി വരെ കറ്റാനം കോൺഗ്രസ് ഓഫീസിലായിരുന്നു സത്യാഗ്രഹം. സ്വർണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കാളിത്തവും സർക്കാരിന്റെ അഴിമതിയും CBI അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് KPCC ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം രാവിലെ 9 മണി മുതൽ 1 മണി വരെ കറ്റാനം കോൺഗ്രസ് ഓഫീസിൽ സത്യാഗ്രഹ സമരം നടത്തി. KPCC ആഹ്വാനം അനുസരിച്ച് നടന്ന സേവ് കേരള സ്പീക്ക് അപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു സമരം. സമരം ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ് നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. DCC ഭാരവാഹികളായ അഡ്വക്കേറ്റ് PS ബാബുരാജ്, പത്തിയൂർ നാസർ, രാജൻ ചെങ്കിളിൽ, എസ് അബ്ദുൽ നാസർ, ഷീജിത് പത്തിയൂർ, കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തോമസ് എം മാത്തുണ്ണി, ഭരണിക്കാവ് പഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ ഭരണിക്കാവ് ഗോപൻ, ജനതാദള ജില്ലാ സെക്രട്ടറി എം ജോർജുകുട്ടി, കറ്റാനം മനോഹരൻ, സൽമാൻ പൊന്നേറ്റിൽ, മുഹമ്മദ് ഇക്ബാൽ, പ്രേം പ്രസാദ്, ടി രാജൻ, മടത്തിൽ ഷുക്കൂർ, ബോബി വർഗീസ്, ഇർഷാദ് തുണ്ടുപറമ്പിൽ, കട്ടച്ചിറ താഹ, ടി മധു, കെ ശശി, കറ്റാനം ജയചന്ദ്രൻ, അഡ്വക്കേറ്റ് PC റഞ്ജി, അവിനാശ് ഗംഗൻ, MR മനോജ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ അധികാരങ്ങളും പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുക. മഹാന്മാരായ EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ളവർ, ശ്രീ കെ കരുണാകരൻ, ആർ ശങ്കർ സാർ, ശ്രീ AK ആന്റണി തുടങ്ങിയ പ്രഗത്ഭ മതികൾ കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് IT സെക്രട്ടറി സ്ഥാനം കൂടി പ്രത്യേകമായി കൊടുത്തുകൊണ്ട് എല്ലാ അധികാരങ്ങളും കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു.
അന്വേഷണം തന്നിലേക്ക് വന്നു ചേരുമോ എന്ന് മുഖ്യമന്ത്രി ഭയപ്പെടുന്നു. ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് രാജ്യം ഭരിക്കുന്ന നാടുവാഴിയിലേക്ക് വാർത്ത വിചാരണ ചെന്നെത്തിയപ്പോൾ അവിടെ വെച്ച് നിർത്തിവെച്ചു എന്ന് പറഞ്ഞതുപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിൽ ഇത് പരിമിതപ്പെടുത്തുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കാളിത്തവും സർക്കാരിന്റെ അഴിമതിയും CBI അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് കേരള സ്പീക്കപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി കണ്ടല്ലൂർ തെക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സത്യാഗ്രഹ സമരം നടത്തി. മുൻ KPCC ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് CR ജയപ്രകാശാണ് സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. സേവ് കേരള സ്പീക്കപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി കണ്ടല്ലൂർ തെക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സത്യാഗ്രഹ സമരം നടത്തി. മുൻ KPCC ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് CR ജയപ്രകാശാണ് സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. കേരളത്തിൽ എത്രയോ മുഖ്യമന്ത്രിമാർ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്, ഐക്യജനാധിപത്യ മുന്നണി ഭരിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിലൊക്കെ കടന്നു നോക്കിയാല് പരിഭാവനമായ നമ്മുടെ തലസ്ഥാന നഗരം, ഞാനും നിങ്ങളും അടക്കമുള്ള കേരളത്തിലെ ജനങ്ങൾ അഭിമാനത്തോടു കൂടി കാണുന്ന സെക്രട്ടേറിയറ്റ് ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭരണത്തിലൂടെ, പിണറായി വിജയന്റെ ഭരണത്തിലൂടെ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കള്ളക്കടത്തുകാരന്റെയും കൂടാരമായി മാറിയിരിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് AJ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. കണ്ടല്ലൂർ തെക്ക് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് B ചന്ദ്രസേനൻ സ്വാഗതം പറഞ്ഞു. വേലഞ്ചിറ സുകുമാരൻ, അഡ്വക്കേറ്റ് L വേലായുധൻപിള്ള, അഡ്വക്കേറ്റ് N രാജഗോപാൽ, അഡ്വക്കേറ്റ് ശ്രീജിത് പത്യൂർ, ബിജു ഈരിക്കൽ, രാകേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു കള്ളക്കടത്തിനും രാജ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന തരത്തിലുമുള്ള ഒരു പ്രവർത്തനം നടത്തിയ ഒരു സർക്കാർ എന്ന നിലയിൽ, ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം രാജിവെക്കണമെന്നും ഈ വിഷയം സംബന്ധിച്ച് ഇത് CBI അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ സമര പരമ്പര സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുക. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇങ്ങോട്ട് നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഉന്നയിച്ചിട്ടുള്ള നിരവധി ആരോപണങ്ങളുണ്ട്. ഒരു സമയത്ത് നമുക്ക് പോലും പലപ്പോഴും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുന്നതിനും ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനുമുള്ള CPM ശ്രമത്തെ ശക്തമായി പ്രതിരോധിക്കാൻ പോലും നമുക്ക് കഴിയാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. LDF സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും സർക്കാർ നടത്തിയ അഴിമതികൾ CBI അന്വേഷിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചും KPCC ആഹ്വാനപ്രകാരം സേഫ് കേരള സ്പീക്കപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ KPCC നിർവാഹക സമിതി അംഗം കറ്റാനം ഷാജി സത്യാഗ്രഹം അനുഷ്ഠിച്ചു. സത്യാഗ്രഹ സമരം ഓൺലൈൻ സൂം മീറ്റിംഗ് വഴി CMB സംസ്ഥാന ജനറൽ സെക്രട്ടറി CP ജോൺ ഉദ്ഘാടനം ചെയ്തു. LDF സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും സർക്കാർ നടത്തിയ അഴിമതികൾ CBI അന്വേഷിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചും KPCC ആഹ്വാനപ്രകാരം സേവ് കേരള സ്പീക്കപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ KPCC നിർവാഹക സമിതി അംഗം കറ്റാനം ഷാജി സത്യാഗ്രഹ സമരം നടത്തി. സത്യാഗ്രഹ സമരം ഓൺലൈൻ സൂം മീറ്റിംഗ് വഴി CMB സംസ്ഥാന ജനറൽ സെക്രട്ടറി CP ജോൺ ഉദ്ഘാടനം ചെയ്തു. സാധാരണ പ്രതിപക്ഷം ഭരണകക്ഷിയുടെ തെറ്റായ നയങ്ങൾക്കെതിരായി സമരം ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്. ഭരണത്തിലെ വൈകല്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനും അഴിമതികൾ ചൂണ്ടിക്കാണിക്കാനും അതിനെതിരെ ജനങ്ങളെ അണിനിരത്താനുമാണ് എല്ലാ പ്രതിപക്ഷ കക്ഷികളും അവരുടെ പ്രതിപക്ഷ പ്രവർത്തനത്തെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മുടെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ കള്ളക്കടത്തുകാരുടെയും രാജ്യദ്രോഹ പ്രവർത്തകരുടെയും ഓഫീസായി മാറിയിട്ടുണ്ടോ? അത് പിണറായി വിജയന്റെ ഓഫീസ് അല്ലാതെ ഒരു ഓഫീസും അങ്ങനെ മാറിയിട്ടില്ല. ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KR ഷൈജു അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം ഓൺലൈൻ സൂം മീറ്റിംഗ് വഴി DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് M ലിജു ഉദ്ഘാടനം ചെയ്തു. AICC സെക്രട്ടറി PC വിഷ്ണുനാഥ്, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും MLA ഷാനിമോൾ ഉസ്മാൻ, KPCC ജനറൽ സെക്രട്ടറി CR മഹേഷ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് AM നസീർ എന്നിവർ ഓൺലൈൻ സൂം മീറ്റിംഗ് വഴിയും N വാസുദേവൻ, തോമസ് മാത്തുണി, H ബഷീറുകുട്ടി, P ബിജു, MP ഷാജഹാൻ, S ബാബുരാജ്, പുഷ്പദാസ്, G രാധാകൃഷ്ണൻ, കട്ടച്ചിറ ഗോപാലകൃഷ്ണപിള്ള, N മോഹനൻ, കട്ടച്ചിറ ശ്രീകുമാർ, പ്രൊഫസർ ചന്ദ്രശേഖരപിള്ള, അഡ്വക്കേറ്റ് KG സുരേഷ്, M നൌഫൽ എന്നിവർ നേരിട്ടും ആശംസകൾ അർപ്പിച്ചു. CDNews കായംകുളം. ആറാട്ടുപുഴയുടെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം വീണ്ടും രൂക്ഷമാകുന്നു. ആറാട്ടുപുഴ ബസ് സ്റ്റാൻഡ്, കള്ളിക്കാട്, AKG നഗർ ഭാഗം എന്നിവിടങ്ങളിലാണ് കൂടുതൽ ശക്തമായ കടൽക്ഷോഭം അനുഭവപ്പെട്ടത്. നല്ലാണിക്കൽ, വട്ടച്ചാൽ, പെരുമ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലും കടൽ ക്ഷുഭിതമാണ്. തീരദേശ റോഡ് കടന്നും കടൽ കയറി.
ആറാട്ടുപുഴയുടെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം വീണ്ടും രൂക്ഷമാകുന്നു. കഴിഞ്ഞ ഏതാനും ദിവസമായി കടൽക്ഷോഭത്തിന് ചെറിയ ശമനമുണ്ടായിരുന്നുവെങ്കിലും ചൊവ്വാഴ്ച രാവിലെയോടെ ശക്തമാകുകയായിരുന്നു. ആറാട്ടുപുഴ ബസ് സ്റ്റാൻഡ്, കള്ളിക്കാട് ജംഗ്ഷൻ, AKG നഗർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് കൂടുതലായും കടൽക്ഷോഭം അനുഭവപ്പെടുന്നത്. ഇവിടങ്ങളിൽ കൂറ്റൻ തിരമാലകൾ പതിവ് പോലെ റോഡിലേക്ക് പതിച്ചു. ഇതുമൂലം റോഡിലൂടെയുള്ള യാത്ര വളരെ ക്ലേശകരമായി. നല്ലാണിക്കൽ, വട്ടച്ചാൽ, പെരുമ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലും കടൽ ക്ഷുഭിതമായിരുന്നു. പലയിടങ്ങളിലും റോഡ് കവിഞ്ഞ് വെള്ളമൊഴുകി. പലയിടത്തും വീടുകൾ തകർച്ചാ ഭീഷണിയിലുമാണ്. സീഡിന്റെ ന്യൂസ്, ആറാട്ടുപുഴ. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് തറയിൽ കടവിൽ കോടികൾ മുടക്കി സ്ഥാപിച്ച ഫിഷറീസ് ക്ലസ്റ്റർ പ്രൊഡക്ഷൻ സെന്റർ കാടുകയറി നശിക്കുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട് ക്വാറന്റൈൻ സെന്ററിന് പഞ്ചായത്തിന് കെട്ടിടം കിട്ടാത്ത സാഹചര്യത്തിൽ ഈ കെട്ടിടം അതിനായി ഉപയോഗിക്കുവാൻ അനുവദിക്കണമെന്ന് പഞ്ചായത്ത് ബന്ധപ്പെട്ട അധികൃതരോട് ആവശ്യപ്പെട്ടു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ തറയിൽ കടവിൽ കോടികൾ മുടക്കി സ്ഥാപിച്ച ഫിഷറീസ് ക്ലസ്റ്റർ പ്രൊഡക്ഷൻ സെന്റർ കാടുകയറി നശിക്കുകയാണ്. ഇപ്പോഴിത് സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയിരിക്കുന്നു. സമീപത്ത് സ്കൂളുകളും ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ സാമൂഹ്യ വിരുദ്ധ ശല്യം വലിയ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. ക്ലസ്റ്റർ പ്രൊഡക്ഷൻ സെന്ററിലെ യന്ത്രങ്ങളും കെട്ടിടവും പൂർണ്ണമായും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച നിലയിലാണ് ഉള്ളത്. കോവിഡ്-19 ബന്ധപ്പെട്ട് ക്വാറന്റൈൻ സെന്ററിന് ഗ്രാമപഞ്ചായത്തിന് കെട്ടിടം കിട്ടാത്ത സാഹചര്യത്തിൽ ഈ കെട്ടിടം അതിനായി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് പഞ്ചായത്ത് ബന്ധപ്പെട്ട അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് SAJITH, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ ക്ലസ്റ്റർ സന്ദർശിച്ച് നിലവിലുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തി. അതേസമയം ഈ സെന്റർ പ്രയോജനപരമായി ഉപയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. സീഡിന്റെ ന്യൂസ്, ആറാട്ടുപുഴ. കോവിഡ് കാലത്ത് അടച്ചിടേണ്ടി വന്ന മസ്ജിദുകളെക്കുറിച്ച് വിശ്വാസികളുടെ മനസ്സിലുണ്ടായ വേദനകളെ സ്വന്തം ശൈലിയിൽ മാപ്പിളഗാനമാക്കി ആലപിച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ കീരിക്കാട് മുർഷിദുൽ അനാ മദ്രസയിലെ വിദ്യാർത്ഥി അൽ അമീനെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കായംകുളം റേഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ജനറൽ സെക്രട്ടറി ശംസുദ്ദീൻ മുസ്ലിയാർ ഉപഹാരം നൽകി. കോവിഡ്-19 ദുരിതകാലത്ത് അടച്ചിടേണ്ടി വന്ന മസ്ജിദുകളെക്കുറിച്ച് വിശ്വാസികളുടെ മനസ്സിലുണ്ടായ വേദനകളെ സ്വന്തം ശൈലിയിൽ മാപ്പിളഗാനമാക്കി അവതരിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ കീരിക്കാട് മർഷിദുൽ അനാം മദ്രസയിലെ വിദ്യാർത്ഥി അൽ അമീനെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കായംകുളം റേഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് AA വാഹിദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ജനറൽ സെക്രട്ടറി ശംസുദ്ദീൻ മുസ്ലിയാർ ഉപഹാരം നൽകി. റേഞ്ച് ചെയർമാൻ അബ്ദുൽ സലീം അസ്ലമി, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സ്വാലിഹ് ഫൈസി, ഷിഹാബുദ്ദീൻ മുസ്ലിയാർ, താജുദ്ദീൻ ഇല്ലിക്കുളം തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണിക്കാവ് കട്ടച്ചിറ നടയിൽ വടക്കതിൽ K.ജയപ്രകാശ് എന്ന കർഷകന്റെ 1.5 ഏക്കർ ഭൂമിയിലെ വൈവിധ്യമാർന്ന കാർഷിക വിളകളും ഔഷധ സസ്യങ്ങളും ആയുർവേദ സസ്യങ്ങളും ഫലവൃക്ഷങ്ങളും നേരിൽ കാണുന്നതിനായി കായംകുളം MLA അഡ്വക്കേറ്റ് യു.പ്രദീപ് എത്തി. ജയപ്രകാശിന്റെ ഔഷധ ഫലവൃക്ഷത്തോട്ടത്തിലെ വിശേഷങ്ങളെക്കുറിച്ച് സിഡിനെ ന്യൂസ് നൽകിയ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് MLA ഇവിടേക്ക് എത്തിയത്. ഭരണിക്കാവ് കട്ടച്ചിറ നടയിൽ വടക്കതിൽ K.ജയപ്രകാശ് എന്ന വ്യത്യസ്തനായ കർഷകന്റെ 1.5 ഏക്കർ ഭൂമിയിലെ വൈവിധ്യമാർന്ന കാർഷിക വിളകളും ഔഷധ സസ്യങ്ങളും ആയുർവേദ സസ്യങ്ങളും ഫലവൃക്ഷങ്ങളും നേരിൽ കാണുന്നതിനായി കായംകുളം MLA അഡ്വക്കേറ്റ് യു.പ്രദീപ് എത്തി. ജയപ്രകാശിന്റെ ഔഷധ ഫലവൃക്ഷത്തോട്ടത്തിലെ വിശേഷങ്ങളെക്കുറിച്ച് സിഡിനെറ്റ് ന്യൂസ് നൽകിയ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് MLA ഇവിടേക്ക് എത്തിയത്. വിസ്മയകരമായ രോഗമാണ് ജയപ്രകാശിന്റെ ഈ 1.5 ഏക്കർ കൃഷിഭൂമിയെന്ന് MLA പറഞ്ഞു. വന്നപ്പോഴാണ് ഏകദേശം 1.5 ഏക്കറിൽ വളരെ മനോഹരമായി, വിശ്വസിക്കാൻ കഴിയില്ല, ഫുഡ് പ്ലാന്റ്സിന്റെ ഒരു വ്യക്തമായ ലോകമാണ് അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുകയാണ് ശരിക്കും ഇത് ഒരുപാട് പേര് അറിയണം. കാരണം വേറൊന്നുമല്ല, നമ്മൾ കൃഷി പോലും ലാഭത്തിന് വേണ്ടിയാകുന്ന ഈ കാലഘട്ടത്തിൽ യാതൊരു ലാഭവും പ്രതീക്ഷിക്കാതെ തൻ്റെ വസ്തു അതിനെ ഒരു എന്താ പറയേണ്ട ഒരു സാധന പോലെ വീട്ടിൽ വന്ന് കാണുമ്പോഴാണ് കൃഷി ലാഭത്തിന് വേണ്ടിയല്ല.
വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്തമായ ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയെല്ലാം ഭാവി തലമുറയ്ക്ക് ഉപയോഗപ്രദമായി മാറ്റുക എന്ന തീരുമാനം ഏറെ അഭിനന്ദനമർഹിക്കുന്നതാണെന്നും MLA പറഞ്ഞു. കൃഷിയിടത്തിലെ വിളകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി കുടുംബത്തിനെ അഭിനന്ദിച്ച ശേഷമാണ് MLA മടങ്ങിയത്. ജയപ്രകാശ്, ഭാര്യ ബിന്ദു, വിദ്യാർത്ഥികളായ മക്കൾ അഭിരാമി, ശ്രീപാർവതി എന്നിവർ MLA സ്വീകരിക്കാനുണ്ടായിരുന്നു. അവർക്കൊരു എന്താ പറയണ്ടത്, പഠിക്കാൻ വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസ് ആയി, ഒരു എക്സിബിഷൻ പോയിന്റ് ഓഫ് വ്യൂ ആയി, അല്ലെങ്കിൽ ഒരു സെന്റർ ആയി ഒക്കെ തന്നെ ഈ വീടിന്റെ സ്ഥലം. കാരണം ആരും ഇപ്പം അതിൽ കെട്ടി വീടിനകത്ത് ആരും ആൾക്കാർ കേട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന എന്റെ വീടിന്റെ ഈ സ്ഥലം വന്ന് എല്ലാവരും കാണണം എന്നാണ് പറയുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ആ മനസ്സിനെ. അധ്യാപകർ സ്കൂൾ വളപ്പുകൾ നെൽകൃഷി കൊണ്ട് ഹരിതാഭമാക്കിയത് ശ്രദ്ധേയമാകുന്നു. സംസ്ഥാന വ്യാപകമായി 1000 കൃഷിയിടങ്ങൾ ഏറ്റെടുത്ത് കാർഷിക കേരളത്തിലൂടെ ഭക്ഷ്യസുരക്ഷയെന്ന കോവിഡ് കാല മുദ്രാവാക്യം ഫലപ്രാപ്തിയിലെത്തിക്കുന്നത് AKSTU എന്ന അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ്. AKSTU ഹരിപ്പാട് ഉപജില്ലാ കമ്മിറ്റി കോവിഡ് കാലത്ത് കുട്ടികളില്ലാതെ അടഞ്ഞുകിടക്കുന്ന വിദ്യാലയങ്ങളുടെ അങ്കണത്തിൽ നെൽകൃഷി നടത്താനാണ് തീരുമാനിച്ചത്. അധ്യാപകർ സ്കൂൾ വളപ്പുകൾ നെൽകൃഷി കൊണ്ട് ഹരിതാഭമാക്കിയത് ശ്രദ്ധേയമാകുന്നു. സംസ്ഥാന വ്യാപകമായി 1000 കൃഷിയിടങ്ങൾ ഏറ്റെടുത്ത് കാർഷിക കേരളത്തിലൂടെ ഭക്ഷ്യസുരക്ഷയെന്ന കോവിഡ് കാല മുദ്രാവാക്യം ഫലപ്രാപ്തിയിലെത്തിക്കുന്നത് AKSTU എന്ന അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ്. ജില്ലയിൽ നവമുന്നേറ്റം എന്ന പേരിൽ AKSTU വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇടവിള കൃഷികളും പച്ചക്കറി കൃഷിയും നടത്തിക്കൊണ്ടാണ് കാർഷിക പരിപാടി ഏറ്റെടുത്തത്. സാമൂഹ്യമായ ദുരന്തങ്ങളെ അതിജീവിക്കാൻ അത്യാവശ്യമായി ജനജീവിതത്തിന് അത്യന്താപേക്ഷിതമായി വേണ്ടത് ഭക്ഷ്യസുരക്ഷയാണ് എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ടാണ് അധ്യാപകർ കൂട്ടത്തോടെ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങണം എന്ന് തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് PPE കിറ്റ് വാങ്ങുന്നതിന് വേണ്ടി 500,000 രൂപ നൽകി. വിവിധങ്ങളായ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് നവമുന്നേറ്റം പദ്ധതിയുടെ ഭാഗമായി കൃഷി ഏറ്റെടുത്തത്. സംസ്ഥാനത്തെ കുട്ടികൾക്ക് ഓൺലൈനിൽ ക്ലാസ്സുകൾ ഇപ്പോൾ ഹോസ്റ്റൽ എന്ന നിലയിൽ ഗവൺമെൻറ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ഗവൺമെൻറ് ഈ ക്ലാസ് നടത്തുന്നതിന് മുമ്പ് തന്നെ സംഘടന കുട്ടികൾക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ച സംഘടനയാണ്. AKSTU ഹരിപ്പാട് ഉപജില്ലാ കമ്മിറ്റി കോവിഡ് കാലത്ത് വിദ്യാർത്ഥികളില്ലാതെ അടഞ്ഞുകിടക്കുന്ന വിദ്യാലയങ്ങളുടെ അങ്കണത്തിൽ നെൽകൃഷി നടത്താനാണ് തീരുമാനിച്ചത്. ചേപ്പാട് PMD UP സ്കൂൾ മുറ്റത്ത് കഴിഞ്ഞ June 5 പരിസ്ഥിതി ദിനത്തിൽ AKSTU സംസ്ഥാന പ്രസിഡന്റ് N.ശ്രീകുമാർ വിത്തെറിഞ്ഞ് കരുനെൽ കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ കോശിയുമൻ, സ്കൂൾ പ്രഥമാധ്യാപകൻ ജേക്കബ് എന്നിവരുടെയും അധ്യാപക രക്ഷകർത്തൃ സമിതിയുടെയും പൂർണ്ണ പിന്തുണ ഈ സംരംഭത്തിന് ലഭിച്ചു. ജൈവ കീടനാശിനികൾ ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ജൈവവളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പുതിയ ഇനം നെൽവിത്താണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്. 3 മാസം കൊണ്ട് വിളവെടുക്കുവാൻ കഴിയുന്ന മനുരത്ന എന്ന് പറയുന്ന ഒരു വിത്തിനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി സ്കൂൾ കോമ്പൗണ്ട് കാർഷിക ഇടമായി ഒരു കൃഷിനിലമായി മാറിയ അവസ്ഥയാണെന്നുള്ളത്, കുട്ടികളില്ല എന്നുള്ള ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ, കുട്ടികൾക്ക് ഇത് കാണാനുള്ള അവസരം ലഭിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ദൗർഭാഗ്യം ഈ കോവിഡ് കാലഘട്ടത്തിലുണ്ടായി. ഹരിപ്പാട് ഉപജില്ലയിലെ തന്നെ ഹരിപ്പാട് ഗവൺമെന്റ് LPS, പള്ളിപ്പാട് തെക്കേക്കര ഗവൺമെന്റ് LPS എന്നീ വിദ്യാലയങ്ങളുടെ അങ്കണങ്ങളിലും കരകൃഷി നടത്തിയിട്ടുണ്ട്. ഹരിപ്പാട് ഉപജില്ലയിൽ മൊത്തത്തിൽ 2 ഏക്കറോളം സ്ഥലത്താണ് കരനെൽ കൃഷി നടത്തിയിരിക്കുന്നത്. മനുരത്ന എന്ന ഇനം നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. 100 ദിവസത്തിനകം വിളവായി കൊയ്തെടുക്കാവുന്ന നെൽവിത്താണിത്. ചേപ്പാട് കൃഷി ഓഫീസറും കർഷകനുമായ മോഹനനും അധ്യാപകർക്ക് നെൽകൃഷിയുടെ പാഠങ്ങൾ പകർന്ന് ഒപ്പം കൂടി. 2 തവണ വളപ്രയോഗം നടത്തി. ഇടയ്ക്ക് കീടനാശിനിയും തളിച്ചു. കളപറിച്ച് നശിപ്പിക്കുന്ന ജോലി ഉൾപ്പെടെ അധ്യാപകർ തന്നെ ചെയ്തു. വിദ്യാർത്ഥികളെ കൂടി കൂട്ടി 15 സെപ്റ്റംബർ വിളവെടുപ്പ് നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകർ. AKSTU ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ രാജേഷ് കുമാറാണ് കൃഷിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. എസ് ശ്രീകല, ജി രാധാകൃഷ്ണൻ, KC സ്നേഹശ്രീ, N. പ്രദീപ്, P. തുളസീധരൻ, അനിൽകുമാർ തുടങ്ങിയവർ ഹരിപ്പാട് ഉപജില്ലയിലെ കാർഷിക പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. കരയിലും വെള്ളത്തിലും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന അത്ഭുത വാഹനം. പ്രളയ സമയത്തൊക്കെ ദുരിതത്തിലായവരെ സഹായിക്കുന്നതിന് ഈ വാഹനം പ്രയോജനപ്പെടും. ദുരന്തമുഖത്ത് രക്ഷാദൗത്യ വാഹനമെന്ന നിലയിലാണ് ഇതിന്റെ പ്രവർത്തനം. ആംഫിബിയസ് ഇലക്ട്രിക് കോഡ് ബൈക്ക് എന്ന ഈ വാഹനം വികസിപ്പിച്ചെടുത്തത് വിദേശത്തൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. എഞ്ചിനീയറിംഗ് പഠനത്തിന്റെ ഭാഗമായി ജനോപകാരപ്രദമായ വാഹനം നിർമ്മിച്ചെടുത്തത് 4 മിടുക്കന്മാർ ചേർന്നാണ്. പ്രളയത്തിൽ കുളിയും കിടക്കുന്ന ആളുകൾ ആരെങ്കിലും പരിസരത്തുണ്ടോ? ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുന്ന ഏറെ വ്യത്യസ്തമാർന്ന ആംഫീബിയസ് ഇലക്ട്രിക് കോഡ് ബൈക്ക് വികസിപ്പിച്ചെടുത്ത് ശ്രദ്ധേയരായിരിക്കുകയാണ് ഈ 4 മിടുക്കന്മാർ.
കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ 8-ാം സെമസ്റ്റർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ കറ്റാനം സ്വദേശികളായ യദു കൃഷ്ണൻ, മെബിൻ മത്തായി, കരുനാഗപ്പള്ളി ഓച്ചിറ സ്വദേശികളായ സുജിത് ജയകുമാർ, കിരൺ ആർ എന്നിവരാണ് ഈ വാഹനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. കോളേജിലെ അവസാന വർഷ പ്രൊജക്ടിന്റെ ഭാഗമായാണ് കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുന്ന ഈ അത്ഭുത വാഹനം ഇവർ നിർമ്മിച്ചത്. യദു കൃഷ്ണന്റെ കറ്റാനന്തക്കുള്ള KBC ഭവനാങ്കണത്തിലാണ് വാഹനം പിറവികൊണ്ടത്. സമൂഹത്തിന് ഗുണപ്രദമാകുന്ന തരത്തിൽ ഈ വാഹനത്തിന്റെ നിർമ്മിതി മാറ്റണമെന്നത് 4 സുഹൃത്തുക്കളുടെയും മനസ്സിലെ തീരുമാനമായിരുന്നു. പ്രളയ സമയത്തൊക്കെ ദുരിതത്തിലായവരെ സഹായിക്കുന്നതിന് ഈ വാഹനം പ്രയോജനപ്പെടും. ഒരാഴ്ച കൊണ്ടാണ് വാഹനത്തിന്റെ 70% നിർമ്മിതിയും പൂർത്തീകരിച്ചതെന്ന് യദു കൃഷ്ണൻ പറയുന്നു. പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ വണ്ടി ഉണ്ടാക്കിയത്. 4 പേര് ചേർന്നാണ് ഈ വണ്ടി ഉണ്ടാക്കിയത്. ഈ വണ്ടിയുടെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ AmbiBS ഇലക്ട്രിക് കോഡ് ബൈക്ക് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയിലും വെള്ളത്തിലും ഒരേ സമയം പോകും. മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പ്രളയത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ, ഇപ്പം നമ്മൾ വെള്ളം കയറി കഴിയുമ്പോൾ അകപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി ഒരു ബൈക്ക്, സെക്യൂരിറ്റി അലാറം സിസ്റ്റം ഉണ്ട്. ഇതുവഴി നമുക്ക് അവയർനെസ് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇപ്പം ഇത് ഇലക്ട്രിക്കലിലാണ്, BLDC മോട്ടോർ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ബാറ്ററിയും 48 വോൾട്ട് 750 വാട്ട്സിൻ്റെ മോട്ടറാണ്. ബാറ്ററിയുടെ ചാർജ് തീർന്നാലും നമുക്കിത് പെഡൽ അസിസ്റ്റൻ്റ്, നമുക്ക് ചവിട്ടി രക്ഷാപ്രവർത്തനം നടത്താം. റെസ്ക്യൂ ഓപ്പറേഷൻ വാഹനമെന്ന നിലയിലാണ് ഇതിന്റെ പ്രവർത്തനം. ഇനി വാഹനത്തിന്റെ ചില പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് നോക്കാം. വൈദ്യുതിയിലും സൗരോർജത്തിലും പ്രവർത്തിക്കും. ഇനി സഞ്ചാരത്തിനിടയിൽ എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ വാഹനം നിൽക്കുമോ എന്ന ആശങ്ക വേണ്ട. ഇതിനായി പെഡൽ സംവിധാനവും ഘടിപ്പിച്ചിട്ടുണ്ട്. മെറ്റൽ ഷീറ്റുകൾ, 2 ലീഫുകൾ, 70 വാട്ട്സിന്റെ മോട്ടർ എന്നിവ ഘടകങ്ങളായ വാഹനത്തിന് 150 കിലോ വരെ ഭാരം വഹിക്കാൻ കഴിയും. വാഹനത്തിന്റെ പല ഭാഗങ്ങളും പഴയ ആക്രിക്കടകളിൽ നിന്നും ശേഖരിച്ചവയാണ്. പഴയ കാവസാക്കി ബൈക്കിന്റെ മുൻവശമാണ് പ്രധാന ഭാഗം. ഹോൺ സംവിധാനമാണ് പ്രത്യേകതയുള്ള മറ്റൊരു വിഭാഗം. 7 തരത്തിൽ അലാറം മുഴങ്ങും. കുടുങ്ങിക്കിടക്കുന്നവർക്ക് രക്ഷയ്ക്കായി വാക്കി ടോക്കി സംവിധാനമുണ്ട്. 60 കിലോമീറ്റർ വേഗതയിൽ വാഹനം സഞ്ചരിക്കുമെന്ന് സംഘം പറയുന്നു. ഇലക്ട്രിക്കൽ സ്കൂട്ടറിന്റെ ടയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 4 ടയർ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ അനുസരിച്ച് തിരിയാൻ വേണ്ടി ഇഞ്ചസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹാൻഡിൽ അനുസരിച്ച് തിരിയാൻ വേണ്ടി. നമുക്ക് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടി അതിനനുസരിച്ചുള്ള PVC പൈപ്പാണ് ഇതിൻ്റെ അടിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോട്ടിന് വേണ്ടി നമ്മൾ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ട് ബ്ലേഡായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ബോഡി യൂസ് ചെയ്തിരിക്കുന്നത് സ്ട്രീം ലൈൻ ബോഡിയാണ്. ആക്സിലേറ്റർ, ക്ലച്ച്, റിവേഴ്സ് സിസ്റ്റം, ത്രോട്ടിൽ സംവിധാനം, വേഗത കുറയ്ക്കുന്നതിനും കൂട്ടുന്നതിനും ഡിസ്ക് ബ്രേക്ക് എന്നിവയും വാഹനത്തിലുണ്ട്. PVC പൈപ്പുകൾ 4 ഇഞ്ചായി നിരത്തി ചുറ്റും വെള്ളം കയറാത്ത തരത്തിൽ കവചം നിർമ്മിച്ചാണ് വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്. ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, റിവേഴ്സ് ലൈറ്റ്, പാർക്ക് ലൈറ്റുകൾ എന്നിവയും വാഹനത്തിന്റെ പ്രത്യേകതയാണെന്ന് ഇവർ വ്യക്തമാക്കുന്നു. ഇതിന് ആവശ്യമായ സാധനങങ്ങളൊക്കെ തന്നത്, ഈ ടയറൊക്കെ നമുക്ക് തന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ മെക്കാനിക്കാണ് നമുക്ക് തന്നത്. അതുപോലെ ബാറ്ററിയും പുള്ളി തന്നെയാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നത്. പിന്നെ കൺട്രോളർ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഓൺലൈനിൽ നിന്ന് നമ്മൾ വരുത്തിക്കുകയായിരുന്നു ചെയ്തത്. ഇതിൻ്റെ വർക്ക് കൂടുതലും നമ്മളെ സഹായിച്ചത് യദുവിൻ്റെ അച്ഛനാണ്. യദുവിൻ്റെ അച്ഛനാണ് വെൽഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അളവെടുക്കാനും എല്ലാം പുള്ളിയാണ് സെറ്റ് ചെയ്ത് തന്നത് നമുക്ക്. 30,000 രൂപയോളം ചെലവായി ഈ വാഹനം നിർമ്മിക്കാൻ. ഇവിടെ നമ്മൾ റിവേഴ്സിങ്ങും ബ്രേക്കിങ്ങും ഫംഗ്ഷൻ എല്ലാം ഇവിടുത്തെ കൺട്രോളർ കൊടുത്തിട്ടുണ്ട്. ആ കൺട്രോളിൻ്റെ ഫംഗ്ഷനാണ് റിവേഴ്സിങ്ങും ബ്രേക്കിങ്ങിലും നടക്കുന്നത്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ബ്ലേഡ്സ് ഉണ്ട്. നമുക്ക് വെള്ളത്തിൽ കൂടെ സ്മൂത്തായിട്ട് പോകാൻ വേണ്ടി ബ്ലേഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് GI ഷീറ്റ് തന്നെയാണ് ആ ബ്ലേഡ്. പിന്നെ ബ്രേക്കിങ്ങിന് ഡിസ്ക് ബ്രേക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൾസർ ബൈക്കിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചെളിയിൽ വരുമ്പോൾ നമുക്ക് ആ ബ്ലേഡിൻ്റെ സഹായത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. 30,000 രൂപയാണ് നമുക്ക് മൊത്തത്തോടെ കോസ്റ്റായി വന്നിട്ടുള്ളത്. വീടിന് സമീപത്തെ വയലിൽ മഴ പെയ്ത് വെള്ളം നിറയുന്നതിനായി കാത്തിരിക്കുകയാണ് ഈ സംഘം. കാരണം അവിടെ വേണം ഇതിന്റെ പരീക്ഷണ ഓട്ടം നടത്താൻ. ഏതായാലും ഇവർ നാടിന് അഭിമാനം തന്നെയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ജില്ലയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 3-ാം ദിവസവും 100-ന് മുകളിൽ തന്നെ. 108 പേർക്ക് കൂടി പുതിയതായി രോഗം സ്ഥിരീകരിച്ചു. 8 പേർ വിദേശത്തു നിന്നും, 11 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവർ. 89 പേർക്ക് രോഗം ലഭിച്ചത് സമ്പർക്കത്തിലൂടെ. സമ്പർക്കത്തിലൂടെ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് നടപടികൾ കർശനമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാകും ഉണ്ടാകുകയെന്നും ജില്ലാ പോലീസ് മേധാവി. കോ
കോവിഡ് പ്രതിരോധം. ജില്ലയിൽ 6648 പേർ ക്വാറന്റൈനിൽ. പുതിയതായി ആശുപത്രി നിരീക്ഷണത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് 123 പേരെ. 55 പേരെ ഒഴിവാക്കി. ആകെ 15768 പേർ സാമ്പിൾ പരിശോധനയ്ക്ക് വിധേയരായി. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കാളിത്തവും സർക്കാരിന്റെ അഴിമതിയും CBI അന്വേഷിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായുള്ള KPCC സേഫ് കേരള സ്പീക്കപ്പ് ക്യാമ്പയിൻ. വിവിധ സ്ഥലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ സത്യാഗ്രഹ സമരം നടത്തി. ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.